everyone, welcome to our channel. ഇന്നത്തെ ഒരു വാലന്റൈൻ സ്പെഷ്യൽ എപ്പിസോഡാണ്. ഞങ്ങൾക്ക് കുറച്ച് റിക്വസ്റ്റ് വന്നിരുന്നു. അതായത് വാലന്റൈൻ ഡേക്ക് ഞങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ചെറിയ സാധനങ്ങളുടെ ഒരു വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പം ഞങ്ങൾ ഇന്നൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ് ഉണ്ടാക്കുന്നത് കാണിക്കുക എന്നാണ് വിചാരിക്കുന്നത്. ഫ്രിഡ്ജ് മാഗ്നറ്റ് ഭയങ്കര ചെറുതാണ്, നല്ല ക്യൂട്ട് ഒരു ഗിഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വാലന്റൈനും അത് ഗിഫ്റ്റ് ചെയ്യാം. വാലന്റൈൻ എന്ന് പറഞ്ഞാൽ ലവേഴ്സിന് മാത്രമൊന്നുമല്ല, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പേഴ്സൺ, അതാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ വാലന്റൈന് നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ട മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ചെറിയ കാര്യങ്ങൾ മാത്രം മതി ഇതിന്. ഇതൊരു കാർഡ്ബോർഡാണ്. നമ്മുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവും കാർഡ്ബോർഡ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണേലും നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്യാം. ഇത് ഹാർട്ട് ഷേപ്പ് ആവാം, സർക്കിളിൽ കട്ട് ചെയ്യാം, ഓവൽ ഷേപ്പിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഇത് കവർ ചെയ്യാനായിട്ട് ഒരു പേപ്പർ. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലിറ്റർ റെഡ് ചാർട്ട് പേപ്പറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാലന്റൈൻ ആയതുകൊണ്ടാണ് ഞാനൊരു റെഡ് കളർ ചൂസ് ചെയ്തത്. നിങ്ങളുടെ ഒക്കേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് ഏത് ചാർട്ട് പേപ്പർ വേണേലും യൂസ് ചെയ്യാം. പ്രിൻറ്റഡ് ആവാം, എന്ത് വേണേലും നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച്. അപ്പം ഞാനിവിടെ ഒരു ഗ്ലിറ്റർ റെഡ് ചാർട്ട് പേപ്പറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിനെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാൻ 2 ഗോൾഡൻ ഹാർട്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഗോൾഡൻ ചാർട്ട് പേപ്പർ. ഇതൊരു ഫോം ഷീറ്റാണ്, ഗോൾഡൻ ഫോം ഷീറ്റിൽ ഞാൻ ഇത് ഹാർട്ട് ഷേപ്പിൽ കട്ട് ചെയ്തതാണ്. പിന്നെ വേണ്ടത് സിസേഴ്സ് വേണം. പിന്നെ ഇത് ഫോട്ടോ ഹാങ് ചെയ്യാനായിട്ട്, ഈ ഫ്രിഡ്ജ് മാഗ്നറ്റിൽ ഫോട്ടോ ഹാങ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഒരു ഹുക്ക്. പിന്നെ മാഗ്നറ്റ് വേണം, ഫ്രിഡ്ജിൽ ഒട്ടിക്കാനായിട്ട് മാഗ്നറ്റ് വേണം. അപ്പം ഇതൊരു കുറച്ച് മാഗ്നറ്റ്സ് കൂടിയിരിക്കുന്നതാണ്. ഒരു ചെറിയ മാഗ്നറ്റ് പീസ് ഇതിൽ നിന്ന് നമുക്ക് എടുക്കാം, അത് സ്റ്റിക്ക് ചെയ്യാം. പിന്നെ ഇതെല്ലാം സ്റ്റിക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ ഇലക്ട്രിക് ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. ഫെവിക്കോളോ നിങ്ങളുടെ കയ്യിലുള്ള ഗം ഏതാണോ അത് യൂസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് തുടങ്ങാം. അപ്പോൾ അതിനാദ്യമായിട്ട് കാർഡ്ബോർഡ് ഞാൻ റെക്റ്റാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചു. ഇനി അത് കവർ ചെയ്യാനാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് കവർ ചെയ്യാനായിട്ട് നമ്മൾ ഗം ഉപയോഗിച്ച് ഇത് സ്റ്റിക്ക് ചെയ്യാം. കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഫ്രിഡ്ജ് മാഗ്നറ്റ് കവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ്. ഇനി നിങ്ങൾ ഇത് സ്റ്റിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ സൈഡിൽ കാണുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് കവർ ചെയ്യണമെന്നൊന്നുമില്ല, കാരണം ഫ്രിഡ്ജ് മാഗ്നറ്റ് ആയതുകൊണ്ട് ഫ്രണ്ട് സൈഡ് മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് ഹാർട്ട് ഷേപ്പിലൊക്കെ കട്ട് ചെയ്യുന്നെങ്കിൽ ചിലപ്പം രണ്ടും കൂടെ കവർ ചെയ്യാൻ പാടായിരിക്കും. അതുകൊണ്ട് ആ ഹാർട്ട് ഷേപ്പിൽ തന്നെ ഈ നമ്മൾ കവർ ചെയ്യേണ്ട പേപ്പറും കട്ട് ചെയ്ത് ഒട്ടിച്ചാൽ മതി. ഓക്കെ, ഫ്രിഡ്ജ് മാഗ്നറ്റ് ആയതുകൊണ്ട് ബാക്ക് സൈഡ് കാണില്ലല്ലോ, അതുകൊണ്ട് ഫ്രണ്ടിൽ മാത്രം ഒട്ടിക്കണം എന്നാണെങ്കിൽ അങ്ങനെയാണെങ്കിലും മതി. ഇനി നമുക്ക് ഇത് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാൻ 2 ഹാർട്ട് ഷേപ്പ് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റിക്ക് ചെയ്യാം. പിന്നെ ഈ ഹുക്കും നമുക്ക് ഫിക്സ് ചെയ്യാം. അതുപോലെ തന്നെ ഫ്രിഡ്ജ് മാഗ്നറ്റ് ഒരെണ്ണം എടുത്ത് ബാക്കിലും സ്റ്റിക്ക് ചെയ്യാം. അതും കൂടെ കഴിഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഹുക്ക് സ്റ്റിക്ക് ചെയ്യാണ്. സെൻറ്റർ നോക്കി. ഇത് നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച്, ഇപ്പം ഞാനിത് പോർട്രേറ്റ് സ്റ്റൈലിലാണ് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ വെച്ച് വേണമെങ്കിൽ ഇവിടെ ഒരു ഹുക്ക് കൊടുക്കാം. ഈ 2 ഹുക്ക് കൊടുത്ത് ഫോട്ടോ ഇങ്ങനെ വെക്കുന്ന പോലെ വെക്കാം. ഇത് ഫോട്ടോ തന്നെ വെക്കണമെന്നില്ല, നിങ്ങൾക്ക് കോട്ട്സോ എന്ത് വേണേലും ഇതിനകത്ത് ചെയ്യാം. ഇപ്പം ഞാനിവിടെ ഫോട്ടോയാണ് എടുത്തിരിക്കുന്നത്. അത് അല്ലാതെ നിങ്ങൾക്ക് കോട്ട്സ് എന്ത് വേണേലും എഴുതിയിടാം.
അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജസ് ഇടാം. ഇപ്പം നിങ്ങൾ പുറത്ത് പോവാണ്, അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാനുണ്ടെങ്കിൽ അതുപോലെ മെസ്സേജസ് എഴുതി നിങ്ങൾക്ക് ഇവിടെ ഹുക്ക് ഇങ്ങനെ ക്ലിപ്പ് ചെയ്യാം. അങ്ങനെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് എന്തിനു വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി ഈ ഹാർട്ട് ഷേപ്പും കൂടെ ഇവിടെ ഫിക്സ് ചെയ്യാം നമുക്ക്. ഫ്രിഡ്ജ് മാഗ്നറ്റ് സ്റ്റിക്ക് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, അതായത് സൈഡ് മാറിപ്പോവരുത്. അതായത് ഈ അട്രാക്ഷൻ ഉള്ളതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വേണം നമ്മൾ സ്റ്റിക്ക് ചെയ്യാനായിട്ട്. മാഗ്നറ്റ് ഫിക്സ് ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഫോട്ടോ ക്ലിപ്പ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. ഫോട്ടോ ക്ലിപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ കോട്ട്സ്, മെസ്സേജസ് എന്ത് വേണേലും ചെയ്യാം. അപ്പോൾ ഇതൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഞാനൊരു വോൾ ഹാങ്ങിങ് ആയിട്ടും ഒരെണ്ണം ചെയ്തിട്ടുണ്ട്, അത് ഇവിടെ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ വോൾ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഇത് ഫ്രിഡ്ജ് സെയിം പ്രൊസീജിയർ തന്നെയാണ്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കി എന്നിട്ട് ഇതുപോലെ ത്രെഡിൽ ജൂട്ട് ത്രെഡിൽ കോർത്തിട്ടിരിക്കുകയാണ്. ഇത് വോൾ ഹാങ്ങിങ് ആയിട്ട് ചെയ്യാം. ഇത് ഫോട്ടോസ് തന്നെ വേണമെന്നില്ല, എൻ്റെ കയ്യിൽ ഫോട്ടോസ് ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. കോട്ട്സ് ഇടാം, അങ്ങനെ നമ്മളുടെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും. ഇതൊരു നല്ല ക്യൂട്ട് ഗിഫ്റ്റ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കിയ ഒരു ഗിഫ്റ്റ് നമുക്ക് ബാക്കിയുള്ളവർക്ക് പ്രസൻറ്റ് ചെയ്യാം. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമുക്കിത് ഫ്രിഡ്ജിലൊന്ന് സ്റ്റിക്ക് ചെയ്ത് നോക്കാം, ഇത് ഇരിക്കുന്നുണ്ടോ എങ്ങനെയായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഇത് ഈ ഫ്രിഡ്ജ് മാഗ്നറ്റ് ഫ്രിഡ്ജിൽ സ്റ്റിക്ക് ചെയ്ത് നോക്കാം. അതിന് മുമ്പ് നേരത്തെ ഞാൻ കാണിച്ചില്ലേ, അത് ഞാനിവിടെ ഹാങ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതിങ്ങനെ ഹാങ് ചെയ്തിട്ടുണ്ട്. ഇത് ഫോട്ടോ തന്നെ വേണമെന്നില്ല, നമ്മുടെ കോഡ്സോ എന്ത് വേണമെങ്കിലും ചെയ്യാനകത്ത്. ഞാൻ അധികം ഡെക്കറേഷൻസ് ഒന്നും ചെയ്തിട്ടില്ല. നമുക്കിഷ്ടമുള്ള പോലെ ഫ്ലവേഴ്സോ എന്തെങ്കിലും ഷേപ്സോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇനി ഫ്രിഡ്ജിൽ വെക്കാൻ പോകണം. ഇവിടെ ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് കൊണ്ട് മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. എനിക്ക് അതൊരു വീക്ക്നെസ്സാണ് ഫ്രിഡ്ജ് മാഗ്നറ്റ്. അപ്പോൾ ഞാനത് പല സ്ഥലത്തു നിന്നൊക്കെ മേടിച്ചേക്കുന്നതാണ്. പിന്നെ ഇത് ഉണ്ടാക്കിയതാണ്, ഒരു കോസ്റ്റർ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഫോട്ടോ പേസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഡീകോപ്പാഷ് ചെയ്തിരിക്കുകയാണത്. അപ്പോൾ അതിനി വേറൊരു വീഡിയോയിൽ കാണിക്കാം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. പിന്നെ ഇത് ഇങ്ങനെയൊക്കെ, ഇത് നമ്മൾ ഫോട്ടോസാണ് ഇത് ചെയ്തത്. ഇതുപോലെ തന്നെ പ്രിൻറ്റ് ചെയ്ത പേപ്പേഴ്സ് ഇതുപോലെ സ്റ്റിക്ക് ചെയ്താലും നല്ല രസമായിരിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രിഡ്ജ് മാഗ്നറ്റ് കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വാലന്റൈൻസ് ഡേക്ക് തന്നെ വേണമെന്നില്ല, ബർത്ത്ഡേക്കോ ഏതെങ്കിലും ഒക്കേഷൻസിനൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഈസി ആയിട്ടൊരു സ്മോൾ ക്യൂട്ട് ഗിഫ്റ്റ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഷബീറ എന്ത് ചെയ്യുന്ന, സൂസൻ മാത്രമാണോ ചെയ്യുന്നതെന്നല്ല. ഷബീറ ഇവിടെയുണ്ട്. ഷബീറ ഭയങ്കര ബിസിയാണ്. ഷബീറ ഇന്നൊരു കുക്കിംഗ് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പം ചോക്ലേറ്റ് പുഡിംഗ് ആണ് ഷബീറ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാനത് കണ്ടപ്പോൾ എന്നാൽ നമുക്ക് അതൊരു വീഡിയോ ആക്കിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ വീഡിയോയ്ക്കുള്ള എല്ലാ സെറ്റപ്പിലിരിക്കുകയാണ്. ഈ ചോക്ലേറ്റ് പുഡിംഗ് ഭയങ്കര ഫേമസ് ആണ് ഷബീറയുടെ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, ഒരു ഡിഷാണിത്. എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു ചോക്ലേറ്റ് പുഡിംഗ് ആണ്. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതും 5 minutes കുക്കിംഗ്. ഞാൻ അങ്ങനെ ഒരുപാട് ടൈം എടുത്ത ഒരു കുക്കിംഗ് ചെയ്യാറില്ല. ഇത് ഏറ്റവും ഈസി ആയിട്ട്, പിന്നെ മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ചോക്ലേറ്റ് പുഡിംഗ് ഇഷ്ടമാവും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അതൊന്ന് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ ഇൻഗ്രീഡിയൻസ് ഓക്കെ. അപ്പം എല്ലാം ഈസി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ഇത് ഞാൻ ഫസ്റ്റ് തുടങ്ങി ഓരോന്നായിട്ട് പറയാം. ഇത് കൊക്കോ പൗഡർ ആണ്. അപ്പോൾ ഇതിന്റെ കൊക്കോ പൗഡർ, ഇത് കോൺ സ്റ്റാർച്ച്, ഡാർക്ക് ചോക്ലേറ്റ്സ്, ഫ്രഷ് ക്രീം, ഷുഗർ, മിൽക്ക്, ഇത്രയാണ്. പിന്നെ കുറച്ച് സോൾട്ട്. ഇത്രയാണ് നമ്മളെ ഇൻഗ്രീഡിയൻസ്. ഇപ്പം ഒത്തിരി പെട്ടെന്ന് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന് ഒരു മെഷർമെന്റ് പറയുകയാണെങ്കിൽ എല്ലാം 4 ടീസ്പൂൺ ആണ് മെയിൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ. അതായത് 4 ടേബിൾ സ്പൂൺ. 4 ടേബിൾ സ്പൂൺ. 4 ടേബിൾ സ്പൂൺ. അപ്പോൾ കൊക്കോ പൗഡർ 4 ടേബിൾ സ്പൂൺ. അതുപോലെ തന്നെ ഫ്രഷ് ക്രീം എടുത്തിരിക്കുന്നത് 4 ടേബിൾ സ്പൂൺ ആണ്. ഈ കോണും ഫ്ലവറും എടുത്തിരിക്കുന്നത് 4 ടേബിൾ സ്പൂൺ. ഇത് 40 grams ആണ് എടുത്തിരിക്കുന്നത്. ഇത് 100 grams. ഇതൊരു പാക്കറ്റ്, അതായത് 500 ml, 1 ലിറ്റർ പാൽ. ഇത്രയാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഷുഗർ ആണ് അല്ലേ? 100 gram ഷുഗർ. അതെ. ഇതൊരു പിഞ്ച് നമുക്ക് സോൾട്ട്
ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യാൻ ഞാൻ ഇങ്ങനെ ഒരു പാനിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിന് ഒരുപാട് പാത്രങ്ങളിലൊന്നും ആവശ്യമില്ല. അപ്പോൾ ഡയറക്റ്റ് ഇതിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനതൊന്ന് മിക്സ് ചെയ്യാം. അതിന് മുന്നേ ഞാനിതെല്ലാം സീവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കൊക്കോ പൗഡർ ആണെങ്കിലും ഈ കോൺഫ്ലവർ ആണെങ്കിലും ഒരു സീവിങ്ങിലൂടെ സീവ് ചെയ്തിട്ട് അതിലുള്ള കട്ടകളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാനാണെങ്കിൽ ആദ്യം നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യാമെന്ന് പറയും. കൊക്കോ പൗഡർ ചേർക്കാം 4 ടേബിൾ സ്പൂൺ. അതുപോലെ തന്നെ കോൺ സ്റ്റാർച്ച് അതും മിക്സ് ചെയ്തു. അതും കൂടി ഇതേ ബൗളിലേക്ക് തന്നെ നമുക്ക് ഒക്കെ നേരത്തെ മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് തന്നെ 5 മിനിറ്റ്സ് ടൈം ഇത് കുക്കിംഗ് ഫിനിഷ് ആവും. പിന്നെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഷുഗർ. 100 grams ആണ് ഷുഗർ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഒരുപാട് മധുരം ഉണ്ടാവില്ല, എന്നാലും നമുക്ക് ആവശ്യത്തിന് മധുരം ഉണ്ടാവും. ഇത്രയും മതിയാവും സോൾട്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ചായിട്ട് പാല് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ മിൽക്ക് ഒഴിച്ച് വെച്ചിരിക്കുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് കെയർഫുള്ളിയാണ്. ആദ്യം നമുക്കൊരു പകുതി മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് 1/2 ലിറ്റർ പാലാണ് അല്ലേ? അതെ, 1/2 ലിറ്റർ. അപ്പോൾ അത് കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്യണം. ഓക്കെ, ഇത് 5 മിനിറ്റ്സ് കൊണ്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇതിന് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, കാരണം ഇതൊന്ന് റെഫ്രിജറേറ്റ് ചെയ്യണമല്ലോ. നമുക്ക് അതൊന്ന് ചില്ലാകുമ്പോഴാണ് അതിന്റെ ഒറിജിനൽ ടേസ്റ്റ് വരുന്നത്. അപ്പം ഇന്നുള്ള ഫംഗ്ഷൻ ആണെങ്കിൽ ഇന്ന് തന്നെ പ്രിപ്പയർ ചെയ്താൽ മതി. ഒരുപാട് സമയം എടുക്കുന്നില്ല കുക്കിംഗ്. പിന്നെ നമുക്ക് ഇതിനകത്ത് ജലറ്റിങ് അങ്ങനെ തിക്കനിങ് ഏജൻസ് ഒന്നും വേറെ മിക്സ് ചെയ്യും, കാരണം ഇതിനകത്ത് കോൺ സ്റ്റാർച്ച് ഉള്ളത് കൊണ്ട് അത് തന്നെ മതിയാവും. ഓക്കെ ഓക്കെ, അപ്പോൾ ബാക്കി പാലും കൂടി ഞാൻ ഒഴിക്കുകയാണ്. നന്നായി മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്കത് ഗ്യാസ് വെച്ചിട്ട്, അപ്പോൾ ഇത് ഗ്യാസിൽ വെക്കുന്നതിന് മുമ്പ് എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മിക്സ് ചെയ്യാം. ലാസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാനുണ്ടാവുന്നത് ഈ ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ഈ ഫ്രഷ് ക്രീമും മാത്രമേ കാണത്തുള്ളൂ. നമുക്ക് ഓൾമോസ്റ്റ് ഇതൊരു തിക്കായിട്ട് വരും. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ കോൺഫ്ലവർ എപ്പോഴും ആഡ് ചെയ്യുന്നത് ഒന്ന് തിക്കാവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഈ ഒരു പുഡിങ്ങിൽ തിക്കനിങ് ഏജൻ്റ് ആയിട്ടും അത് തന്നെയാണ് വരുന്നത്. ഓക്കെ, ഞാനിപ്പോൾ ഇത് ശരിക്കും മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാനിത് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് തിക്കായി വരും. നിങ്ങൾക്ക് കാണാം, ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഈ മിൽക്ക് ബോയിൽ ആവുന്നതിൻ്റെ കൂടെ തന്നെ അത് തിക്കായിട്ട് വന്നോളൂ. അധിക സമയമൊന്നും എടുക്കത്തില്ല, ഒരു 3 to 4 മിനിറ്റ്സ് മാക്സിമം ഇതൊന്ന് തിക്കാവാൻ. നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് എപ്പോഴാണ് ആഡ് ചെയ്യേണ്ടത് ഇതിനകത്ത്? അത് നമ്മളിത് കഴിഞ്ഞതിന് ഏകദേശം ബോയിലായിട്ട് വന്നപ്പോൾ നമുക്കത് ഇട്ട് കൊടുത്താൽ മതി. അത് പെട്ടെന്ന് തന്നെ മെൽറ്റ് ആയിക്കോളും. ഏകദേശം നമുക്ക് സിമ്മാക്കി ഇത് ബോയിലായിട്ട് ബബിൾസ് വരും. ആ സമയം ഇത് തിക്കായിട്ടുണ്ടാവും. അപ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അതും കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായി. പിന്നെ വേഗം തന്നെ സെർവിങ് ബോളിലേക്ക് മാറ്റാം. പെട്ടെന്ന് തിക്കായിട്ട് നമുക്ക് ഏത് സെർവിങ് ബോളിൽ സെർവ് ചെയ്യുന്നോ അതിലേക്ക് തന്നെ മാറ്റുന്നതായിരിക്കും നന്നാവുക. അല്ലാതെ കട്ട് ചെയ്ത് എടുക്കുന്ന രീതിയിലും വെക്കാം, പക്ഷെ കുറച്ചുകൂടി ഭംഗിയായിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പം നല്ല തിക്കായല്ലോ. അപ്പോൾ 2-3 ബബിൾസ് കൂടി വരും. അപ്പോൾ നമുക്ക് ചോക്ലേറ്റ് ആഡ് ചെയ്യാറായോ ഇപ്പം? ഏകദേശം നമുക്ക് കണ്ടോ നന്നായി തിക്കായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചോക്ലേറ്റ്സ് ആഡ് ചെയ്യാം. അത് പെട്ടെന്ന് തന്നെ മെൽറ്റ് ആയിക്കോളും. ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആ ഫ്രഷ് ക്രീം കൂടി ആഡ് ചെയ്യാം. ഫ്രഷ് ക്രീം ഓപ്ഷനിലാണ്, പക്ഷേ കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും ഫ്രഷ് ക്രീമിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. എല്ലാവർക്കും നല്ലൊരു ചോക്ലേറ്റ്.
ഇത് 4 ടേബിൾ സ്പൂൺ ആണ് അല്ലേ ഫ്രഷ് ക്രീം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളിത് ആയിട്ടുണ്ട്. ഇതൊന്നും കുക്കാവാനൊന്നുമില്ല ക്രീമൊന്നും. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊരു കണ്ടില്ലേ. ഓക്കെ, ഇപ്പം നമ്മുടേത് കുക്കിംഗ് കഴിഞ്ഞ് നമുക്കത് ഇപ്പം തന്നെ സെറ്റ് ആവേണ്ട ബൗളിലേക്ക് ചൂടോടെ തന്നെ മാറ്റി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ബൗളിലേക്ക് മാറ്റുകയാണ്. നമ്മളിത് 2 ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നല്ല ചൂടോടെ തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഒന്ന് തട്ടിക്കൊടുത്താൽ ഷേപ്പൊക്കെ ആവും. സെറ്റാവുന്നതിന് മുന്നേ തന്നെ ഇത് നമുക്ക് ഏത് ബൗളിലേക്കോ വേണ്ടെന്ന് വെച്ചാൽ അതിലേക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് വയ്ക്കാം. നമുക്കിതിനെ ഒന്ന് ഗാർണിഷ് ചെയ്യാം. ഗാർണിഷ് ചെയ്യാനൊക്കെ ഓപ്ഷൻസ് ആണ്. പിസ്ത, ബദാം എല്ലാം യൂസ് ചെയ്യാം. ഞാനിവിടെ കാഷ്യൂസ് ആണ് യൂസ് ചെയ്യുന്നത്. കാഷ്യൂസ് വേണമെങ്കിൽ നമുക്കിതുപോലെ പൊടിച്ചിട്ടിടാം, അല്ലെങ്കിൽ ഇതുപോലെ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ സിമ്പിൾ ചോക്ലേറ്റ്. ഇത് ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിക്കാം. ഒരു 3 hours ഒക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് നല്ല സൂപ്പറായിട്ട് കോരിയെടുത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് പുഡിങ്ങാണ്. ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3 hours എല്ലാം കഴിഞ്ഞു. ഇതൊക്കെ ചോക്ലേറ്റിൻ്റെ പുഡിങ് ഉണ്ടല്ലോ എല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്, നല്ല ചില്ലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൂസൻ കുറേ നേരം വെയിറ്റ് ചെയ്യുന്നു ഇതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ സൂസന് തന്നെ കൊടുത്ത് ഇതൊന്ന് ട്രൈ ചെയ്യിപ്പിക്കാം. അപ്പോൾ എനിക്ക് ചോക്ലേറ്റ് ഭയങ്കര ഫേവറേറ്റ് ആണ് എൻ്റെ. അതുകൊണ്ട് ഞാൻ ചോക്ലേറ്റ് പുഡിങ്ങിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. നല്ല സെറ്റ് ആയിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ടോ? ഞാനും കൂടി ഒന്ന് ട്രൈ ചെയ്യാം. എനിക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമായത് കാരണം ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ചോക്ലേറ്റിന്റെ ഫ്ലേവർ നന്നായിട്ടുണ്ട്. പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ ഉള്ള കാരണം നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്. പിന്നെ ഷുഗർ പാകത്തിനാണ്, ഇങ്ങനെ ഒത്തിരി ഓവർ ആയിട്ട് കറക്റ്റ് ആണ്. അതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല, നല്ല പാകത്തിനുള്ള ഇതായിട്ടാണ്. ഈ ചോക്ലേറ്റ് ആഡ് ചെയ്യുന്നത് നിങ്ങളുടെ കയ്യിൽ ഒരു ഡയറി മിൽക്ക് പോലത്തെ ചോക്ലേറ്റ്സ് നമുക്ക് ആഡ് ചെയ്യാം. ഇതാകുമ്പോൾ പിന്നെ കുറച്ച് നമുക്ക് അത്ര എക്സ്പെൻസീവ് വരുന്നില്ല. കാരണം ഇതിന് ഒരു 1/2 കിലോയുടെ ഒരു പാക്കറ്റാണ് നമ്മൾ ഈ ഡാർക്ക് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിക്കുന്നത് കൂടുതൽ. അതിനൊരു 150 റേഞ്ചിലാണ് റേറ്റ് വരുള്ളൂ. നല്ല യമ്മിയാണ്. എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിലും എല്ലാം നല്ലതാണ്. അപ്പം ഞാനിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കും. അപ്പം നിങ്ങളും ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റാണ്, നല്ലൊരു എക്സ്പീരിയൻസ്. 5 minutes കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് തിക്കനിങ് ആയിട്ടുള്ള സ്വീറ്റ്നെസ് ഒന്നും വരുന്നില്ല. ഒരു മീഡിയം സൈസ് സ്വീറ്റ് ആണിത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ ഒക്കെ ആഡ് ചെയ്യുന്നത് കുറച്ച് കൂട്ടി ആഡ് ചെയ്യാം. പക്ഷെ ഇത്രയും മധുരം മതിയാവും നമുക്ക്. ടേസ്റ്റ് ആണ്. താങ്ക് യു. എല്ലാവരും ഞങ്ങളുടെ ഫ്രിഡ്ജ് മാഗ്നറ്റും അതുപോലെ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇത് അപ്പോൾ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ആയിട്ട് ഞങ്ങൾ ട്രൈ ചെയ്ത 2 കാര്യങ്ങളാണിത്, ഫ്രിഡ്ജ് മാഗ്നറ്റും ചോക്ലേറ്റ് പുഡിങ്ങും. താങ്ക് യു.